ഡീകാർബണൈസിംഗ് ഗാരേജിലേക്ക് സ്വാഗതം. ഞാൻ അജ്മൽ. എന്താണ് എൻജിൻ ഡീകാർബണൈസിംഗ് എന്നുള്ളൊരു വ്ലോഗാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡാണിത്. ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് 2,500,000 കിലോമീറ്റർ ഓടിയ ഒരു സ്വിഫ്റ്റ് ഡീസലാണ്. നമുക്ക് ആ വണ്ടിയിലേക്ക് പോയാലോ. ഇപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഒരു 2,500,000 ഓടിയ വണ്ടിയാണെന്ന് നമുക്ക് ഈ എൻജിൻ പാർട്സ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തോന്നില്ല. കാരണം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ കസ്റ്റമർ ഈ വണ്ടിയെ നോക്കുന്നത്. ഇത് 2,500,000 കിലോമീറ്റർ ഓടിയതുകൊണ്ട് തന്നെ എൻജിനിൽ മാത്രമല്ല EGR-ഉം ഇൻ്റർകൂളറും ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ലെവൽ ക്ലീനിങ് ആയിരിക്കും ഇതിന് ഏറ്റവും ബെറ്റർ എന്നുള്ള സജഷൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ അത് എഗ്രി ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് വണ്ടി ഇവിടെ എത്തിയത്. നമ്മൾ ഇവിടെ രണ്ട് ടൈപ്പ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്, ലെവൽ 1 ക്ലീനിങ്ങും ലെവൽ 2 ക്ലീനിങ്ങും. ലെവൽ 1 ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എൻജിൻ ഡീകാർബണൈസിങ് മാത്രമാണ്. അതിൽ എൻജിൻ ഹെഡ്, മാനിഫോൾഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അത് വാൽവ്, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ആവും. അത് കൂടാതെ നമ്മുടെ ലെവൽ 2 ക്ലീനിങ്ങിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ EGR, ഇൻ്റർകൂളർ, ഇൻലെറ്റ് മാനിഫോൾഡ്, അത് മുഴുവൻ അഴിച്ച് ക്ലീൻ ചെയ്ത് മാനുവലി അഴിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ലെവൽ 2 കുറച്ച് ലെങ്തിയർ പ്രോസസ്സാണ്. അതൊരു 2 ദിവസം നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മുടെ ലെവൽ 2 ക്ലീനിങ്ങിൽ അഴിച്ചെടുത്ത പാർട്സുകളാണ് ഇൻ്റർകൂളർ, EGR വാൽവ്, പിന്നെ ഇൻലെറ്റ് മാനിഫോൾഡ്. ഇതെല്ലാം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തതിൻ്റെ ഫോട്ടോസും ഉണ്ട്. എത്രത്തോളം കരിയുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ കാണാം. ഓൾറെഡി പിക്കപ്പ് കുറയുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇൻ്റർകൂളറിൽ ധാരാളം ഓയിൽ കണ്ടൻസ് ഉണ്ടായിരുന്നു. അതൊരു 0.5 ലിറ്ററോളം നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാം എത്രത്തോളം പിക്കപ്പും മൈലേജും കുറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ നമ്മുടെ എൻജിൻ പാർട്സുകൾ നമ്മൾ റീസെറ്റ് ചെയ്തു. അതിനുശേഷം വണ്ടി നമ്മുടെ ഡീകാർബണൈസ് ചെയ്യാനായിട്ട് നമ്മുടെ ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ലെവൽ 2 ക്ലീനിങ് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം വണ്ടി കുറച്ചും കൂടി നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഫസ്റ്റ് ലെവൽ ക്ലീനിങ് ആണ്, അതായത് എൻജിൻ ഡീകാർബണൈസിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ലെവൽ 1-ൽ നമ്മൾ ചെയ്യുന്നത് എൻജിനകത്തേക്ക് ഹൈഡ്രജനും ഓക്സിജനും ഗ്യാസ് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. ആ പ്രോസസ്സ് നമുക്കൊരു 30 മിനിറ്റ്സ് കണ്ടിന്യൂസ് ചെയ്യണം. അത് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവും ചെയ്യാനുണ്ട്. അപ്പോൾ അപ്രോക്സിമേറ്റ് 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി വന്നപ്പോൾ ഞാൻ ഓടിച്ച് നോക്കിയതിനേക്കാളും എന്താ പറയുക, 100% ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ ഒരു കണ്ടീഷനിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നമുക്ക് കസ്റ്റമർ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിച്ചിട്ട് പറയാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡീകാർബണൈസിങ് ഗാരേജ് എന്ന ഷോപ്പ് മാളിയമ്പീടിയ ജംഗ്ഷനിലാണ്, ആലുവ പറവൂർ റോഡിൽ. അപ്പോൾ എൻജിൻ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോബ്ലംസും നമുക്കിവിടെ സോൾവ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.